ഹായ് ഫ്രണ്ട്സ്, ഈ വീഡിയോയിൽ നമ്മൾ നോക്കുന്ന ഒരു ഫൈനൽ ആൻസർ കീ ആണ്. 2023 ആദ്യത്തെ പരീക്ഷയായ പ്ലംബർ കം ഓപ്പറേറ്റർ ഹെൽത്ത് സർവീസ് ഈ വിഭാഗത്തിൽ 4/1/2023 നടന്ന എക്സാമിൻ്റെ ഫൈനൽ ആൻസർ കീ ആണിത്. 1/2023 ക്വസ്റ്റ്യൻ പേപ്പർ കോഡ്. ഇത് ആൽഫ കോഡ് A ഉള്ള ക്വസ്റ്റ്യൻ പേപ്പറാണ്. പൂർണ്ണമായിട്ടും ട്രേഡുമായി ബന്ധപ്പെട്ട ചോദ്യങ്ങളാണ് ഇതിൽ വരുന്നത്. അപ്പോൾ ഈ ഒരു എക്സാം എഴുതിയവരും ഈ ഒരു ട്രേഡ് പഠിക്കുന്നവർക്കും മാത്രം ഉപകാരപ്പെടുന്നൊരു വീഡിയോ ആണിത്. ഇതിൻ്റെ ഒരു മോക്ക് ടെസ്റ്റ് കൂടി തയ്യാറാക്കിയിട്ടുണ്ട്. ലിങ്ക് ഡിസ്ക്രിപ്ഷൻ ബോക്സിൽ കൊടുത്തിട്ടുണ്ട്. ക്ലിക്ക് ചെയ്ത് പ്രാക്ടീസ് ചെയ്ത് നോക്കാവുന്നതാണ്. അവയിലെ ചോദ്യങ്ങളും അവയുടെ ഉത്തരങ്ങളും നോക്കാം. ആദ്യ ചോദ്യം: സ്വന്തം ശരീരം, പണിക്കോപ്പുകൾ, യന്ത്ര സാമഗ്രികൾ മുതലായവയ്ക്ക് സംരക്ഷണം ലഭിക്കുന്നതിന് എന്ത് ചെയ്യണം? സുരക്ഷിതത്വ മുൻകരുതൽ എടുക്കണം. സോയിൽ ഫിറ്റിങ്ങുകൾ റിപ്പയർ ചെയ്യുമ്പോൾ പ്ലംബർ സ്വീകരിക്കേണ്ട സുരക്ഷിതത്വ മുൻകരുതൽ ഏത്? ഗ്ലൗസ്. സ്റ്റീൽ റൂൾ കൊണ്ട് അളക്കാവുന്ന ഏറ്റവും ചെറിയ അളവേത്? 1/2 മില്ലിമീറ്റർ. ഓഡ്ലെഗ് അല്ലെങ്കിൽ ഹെർമ ഫ്രോഡൈറ്റ് എന്ന പേരിൽ അറിയപ്പെടുന്ന കാലിപ്പർ. ജെന്നി കാലിപ്പർ. ഹാക്സ ഫ്രെയിമിൽ ബ്ലേഡ് ഉറപ്പിക്കുന്നതിനും അഴിച്ചെടുക്കുന്നതിനും ഉപയോഗിക്കുന്ന നെട്ട് ഏതാണ്? വിങ് നെട്ട്. സിംഗിൾ കട്ട് അരങ്ങളുടെ കട്ടിംഗ് ടീത്തിൻ്റെ ചരിവ് എത്ര? 60 ഡിഗ്രി ഒരു വശത്തേക്ക് മാത്രം. പൈപ്പിൽ ഇൻറ്റേർണൽ ത്രെഡുകൾ നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന ടൂൾ. ടാപ്പ് സെറ്റ് വിത്ത് വ്രഞ്ച്. പൈപ്പ് വ്രഞ്ച് നിർമ്മിക്കാൻ ഉപയോഗിക്കുന്ന മെറ്റീരിയൽ കാസ്റ്റ് സ്റ്റീൽ. ഡ്രിൽ മെഷീനുകളിൽ ഉപയോഗിക്കുന്ന ഡ്രിൽ ഹോൾഡിംഗ് ഡിവൈസാണ് ഡ്രിൽ ചക്ക്. ടിസ്റ്റ് ഡ്രില്ലുകളുടെ കട്ടിംഗ് ആംഗിൾ എത്ര? 118 ഡിഗ്രി. എളുപ്പം വളയ്ക്കാനും അടിച്ചു വരുത്താനും കഴിയുന്ന ഒരു നോൺ ഫെറൻസ് ലോഹമാണ് ചെമ്പ്. പച്ചിരുമ്പിനോട് നിശ്ചിത അനുപാതത്തിൽ കാർബൺ ചേർത്തോ പിഗ് അയണിൽ നിന്നും കാർബൺ നീക്കം ചെയ്ത് നിർമ്മിക്കുന്ന ലോഹമാണിത് ഉരുക്ക്. നോൺ ഫെറൻസ് ലോഹത്തിന് ഒരു ഉദാഹരണമാണ് കാരിയം. പിച്ചളയിൽ അടങ്ങിയിട്ടുള്ള ലോഹങ്ങൾ ഏതെല്ലാം? 60% ചെമ്പും 40% സിങ്കും. 100 മില്ലിമീറ്റർ SW പൈപ്പിൻ്റെ സ്റ്റാൻഡേർഡ് നീളം എത്ര? 60 സെൻറ്റിമീറ്റർ. ബി ഗ്രേഡ് GI പൈപ്പിൻ്റെ കളർ കോഡ് ഏത്? നീല. മൃദു ഉരുക്ക് കൊണ്ടോ പച്ചിരുമ്പ് കൊണ്ടോ നിർമ്മിച്ച് നാഗം പൂശിയ പൈപ്പുകൾ ആണ് GI. PVC പൈപ്പിൻ്റെ നിർമ്മാണത്തിന് ഉപയോഗിക്കുന്ന മെറ്റീരിയൽ പോളിവിനൈൽ ക്ലോറൈഡ്. ജലവിതരണ കുഴലിനെയും സർവീസ് പൈപ്പിനെയും ബന്ധിപ്പിക്കുന്ന ഫിറ്റിംഗ് ഫെറൂൾ. 75 മില്ലിമീറ്റർ വിതരണ കുഴലുകൾക്ക് ഘടിപ്പിക്കുന്ന ഫെറൂളിൻ്റെ പരമാവധി വ്യാസം 15 mm. സർഫേസ് സോഴ്സസ് ഓഫ് വാട്ടർ ഏത്? പുഴ, അരുവികൾ, തടാകങ്ങൾ. വാട്ടർ ബോൺ ഡിസീസ് ഏതെല്ലാം? കോളറ, ഡിസെൻട്രി, ടൈഫോയിഡ്. രോഗകാരികളായ ബാക്ടീരിയകളെ ഈ പേരിൽ അറിയപ്പെടുന്നത് പാത്തോജനിക് ബാക്ടീരിയ. ട്രീ സിസ്റ്റം എന്നറിയപ്പെടുന്നത് ഏത് ലേഔട്ട് ഓഫ് ഡിസ്ട്രിബ്യൂഷനെയാണ്? ഡെഡ് എൻഡ് സിസ്റ്റം. ഒരു വൃത്തകേന്ദ്ര ബിന്ദുവിൽ നിന്നും വൃത്തപരിധിയിലേക്ക് എന്ന പോലെ പട്ടണ മധ്യത്തിൽ നിന്ന് വിവിധ ഭാഗങ്ങളിലേക്ക് നിർമ്മിച്ചിട്ടുണ്ടെങ്കിൽ ഈ സിസ്റ്റം വളരെ പ്രയോജനകരമാണ് റേഡിയൽ സിസ്റ്റം. സാധാരണ ഹൈഡ്രോളിക് ടെസ്റ്റ് ചെയ്യാനായി തിരഞ്ഞെടുക്കുന്ന സെക്ഷൻ്റെ നീളം ഡാഷ് മീറ്ററിൽ കൂടരുത് 500 മീറ്റർ. ഡൊമസ്റ്റിക് സർവീസ് കണക്ഷനുകൾക്ക് ഉപയോഗിക്കുന്ന GI പൈപ്പിൻ്റെ വ്യാസം എത്ര? 15 മില്ലിമീറ്റർ മുതൽ 50 മില്ലിമീറ്റർ വരെ. വിതരണ കൊള്ളുകളിൽ നിന്നും വീടുകളിലേക്ക് ജലം എത്തിക്കുന്ന പൈപ്പിനെ പറയുന്ന പേരെന്ത്? സർവീസ് പൈപ്പ്. ഗ്രൗണ്ട് റിസർവോയർ സ്ഥാപിക്കുവാൻ ഡിസ്ട്രിബ്യൂഷൻ ഏരിയയിൽ ഗ്രാവിറ്റി ലഭിക്കാൻ വേണ്ടത്ര ഉയർന്ന ഗ്രൗണ്ട് ലഭ്യമല്ലാത്ത സ്ഥലങ്ങളിലാണ് ഈ റിസർവോയർ സ്ഥാപിക്കുന്നത് എലിവേറ്റഡ് റിസർവോയർ. ഈ ടാങ്കിൻ്റെ പരിശോധനയ്ക്കും മെയിൻ്റനൻസിനുമായി ഏകദേശം 60 സെൻറ്റിമീറ്റർ വ്യാസമുള്ള ഒരു ബാൽക്കണി ടാങ്കിന് ചുറ്റിലുമായി സ്ഥാപിക്കാറുണ്ട് എലിവേറ്റഡ് റിസർവോയർ. പമ്പ് ചെയ്യുന്നതിന് മുമ്പ് പമ്പിൻ്റെ സക്ഷൻ പൈപ്പിൽ വെള്ളം നിറയ്ക്കുന്നത് എന്താണ്? പ്രൈമിംഗ്. ചെറിയ ഡിസ്ചാർജിങ്ങിനും ഉയർന്ന പ്രഷർ ഹെഡിനും ഏത് പമ്പാണ് ഉപയോഗിക്കുന്നത്?
റോട്ടറി പമ്പ്. പമ്പിങ്ങിനായി സിലിണ്ടറിൽ ചലിക്കുന്ന പിസ്റ്റൺ ഏത് പമ്പിലാണ്? റെസിപ്രോക്കേറ്റിംഗ് പമ്പ്. ചലിക്കുന്ന ഭാഗങ്ങളില്ലാത്ത പമ്പ് ഏതാണ്? എയർ ലിഫ്റ്റ് പമ്പ്. ഏത് പമ്പിലാണ് കൂടുതൽ ഇമ്പല്ലറുകൾ ഉള്ളത്? മൾട്ടി സ്റ്റേജ് പമ്പ്. ഇമ്പല്ലറിൻ്റെയും കേസിങ്ങിൻ്റെയും തരം അനുസരിച്ച് അറിയപ്പെടുന്ന പമ്പ്? ഡിഫ്യൂസർ പമ്പ്. ഡിസ്പ്ലേസ്മെൻറ്റ് പമ്പിൻ്റെ മറ്റൊരു പേര്? റെസിപ്രോക്കേറ്റിംഗ് പമ്പ്. വാട്ടർ ലൈനിൽ നിന്ന് അടിഞ്ഞുകൂടിയ വായു നീക്കം ചെയ്യുന്നതിനുള്ള വാൽവ് ഏതാണ്? എയർ റിലീഫ് വാൽവ്. സെൻട്രിഫ്യൂഗൽ പമ്പിൻ്റെ പ്രൈം നഷ്ടപ്പെടാനുള്ള കാരണം എന്താണ്? സെക്ഷൻ ലൈൻ എയർ ലീക്ക്. പമ്പ് പമ്പിങ്ങിനിടെ ഇടയ്ക്ക് നിർത്തുകയും ആരംഭിക്കുകയും ചെയ്യുന്നതിൻ്റെ കാരണം എന്താണ്? താഴ്ന്ന ജലനിരപ്പ്. ഓട്ടോമാറ്റിക് ഫ്ലഷിംഗ് സിസ്റ്റത്തിൻ്റെ ഏറ്റവും കുറഞ്ഞ ശേഷി എന്താണ്? 5 ലിറ്റർ. മുനിസിപ്പൽ ഡ്രെയിനേജിൽ നിന്നുള്ള മലിനവാതകങ്ങൾ വീടിൻ്റെ ഡ്രെയിനേജ് സംവിധാനത്തിലേക്ക് പ്രവേശിക്കുന്നത് ഏത് ട്രാപ്പാണ് തടയുന്നത്? ഇൻ്റർസെപ്റ്റിംഗ് ട്രാപ്പ്. ഏത് സാനിറ്ററി ഫിറ്റിംഗ് ഉപയോഗിച്ചാണ് പൈപ്പുകളിൽ നിന്ന് പുറത്തേക്ക് വരുന്ന ദുർഗന്ധം തടയുന്നത്? ട്രാപ്പ്. ഫ്ലഷ് ടാങ്കിലെ ഫ്ലഷ് വാൽവിൽ നിന്ന് വെള്ളം ചോരുന്നത് തടയാനുള്ള പ്രതിവിധി എന്താണ്? കേടായ വാഷർ മാറ്റി സ്ഥാപിക്കുക. പൈപ്പ് ലൈനിലെ ഒഴുക്കിന്മേൽ ഏത് വാൽവിലാണ് മികച്ച നിയന്ത്രണം ലഭിക്കുന്നത്? നീഡിൽ വാൽവ്. പൈപ്പ് ലൈനിൽ ബാക്ക് മർദ്ദം ഉണ്ടാക്കുന്നത് തടയാൻ ഉപയോഗിക്കുന്ന വാൽവ് ഏതാണ്? നോൺ റിട്ടേൺ വാൽവ്. ഏത് വാൽവാണ് പൈപ്പ് ലൈനിൻ്റെ സേഫ്റ്റിക്കും സ്വയം നിയന്ത്രിത വാൽവായും പ്രവർത്തിക്കുന്നത്? റിലീഫ് വാൽവ്. 15mm ഫില്ലർ ടാപ്പിൻ്റെ ഭാരം എത്രയാണ്? 650 ഗ്രാം. മിക്സ്ചർ ടാപ്പിൻ്റെ ഏത് വശത്താണ് ചൂടുവെള്ളം നിയന്ത്രിക്കുന്നത്? ഇടതുവശം. സമ്പ് നിർമ്മിക്കുന്നത് എവിടെ? ഗ്രൗണ്ട് ലെവലിന് താഴെ. ഏത് വിധത്തിലുള്ള ജോയിൻ്റാണ് സോൾഡറിങ്? അർദ്ധസ്ഥായി ബന്ധനം. താഴെ പറയുന്നതിൽ 2 വശവും പുറംപിരിയുള്ളത് എന്തിന്? സ്റ്റഡ്. സെൽഫ് ലോക്കിംഗ് നട്ടിൻ്റെ മറ്റൊരു പേര്? സിമ്മൺസ് നട്ട്. സോൾഡറിങ് അയണിൻ്റെ പ്രധാന ഭാഗം ഏത് ലോഹം കൊണ്ട് നിർമ്മിച്ചിരിക്കുന്നു? ചെമ്പ്. ബ്രേസിങ്ങിൽ സോൾഡർ ഉരുക്കുവാൻ ഉപയോഗിക്കുന്ന ഉപകരണം? ബ്ലോ ലാമ്പ്. 2 പിരികൾ തമ്മിലുള്ള അകലത്തെ ഡാഷ് എന്ന് പറയുന്നു? പിച്ച്. റിവറ്റിങ്ങിന് ഉപയോഗിക്കുന്ന ചുറ്റിക? ബോൾ പിൻ ഹാമർ. ഗ്യാസ് വെൽഡിങ്ങിന് ഉപയോഗിക്കുന്ന ഓക്സിജൻ സിലിണ്ടറിൻ്റെ നിറം? കറുപ്പ്. സോൾഡറിങ്ങിന് ഉപയോഗിക്കുന്ന പ്രകൃതിദത്തമായ ഫ്ലക്സ്? റെസിൻ. ഷീറ്റ് മെറ്റൽ ഫാബ്രിക്കേഷൻ ജോലിക്ക് ഉപയോഗിക്കുന്ന റിവറ്റ്? ഫ്ലാറ്റ് ഹെഡ്. 1 പൈപ്പ് സിസ്റ്റത്തിൽ എത്ര പൈപ്പുകൾ ലംബമായി കൊടുക്കുന്നു? 2. ഡ്രെയിൻ പൈപ്പുകളിൽ ബോൾ ടെസ്റ്റ് നടത്തുവാൻ ഉപയോഗിക്കുന്ന ബോളിൻ്റെ വലിപ്പം? പൈപ്പിനേക്കാളും 13 mm ചെറുത്. വെന്റിലേഷൻ പൈപ്പിൻ്റെ മിനിമം വലിപ്പം? 50 mm. സെപ്റ്റിക് ടാങ്കിലെത്തുന്ന മാലിന്യങ്ങൾ നേർരേഖയിൽ ഒഴുകാതിരിക്കുന്നതിന് ഡാഷ് ഉപയോഗിക്കുന്നു? ബഫിൻ വാൾ. നേർരേഖയിൽ എത്ര മീറ്റർ ഇടവിട്ടാണ് ഇൻസ്പെക്ഷൻ ചേംബർ നൽകുന്നത്? 30 മീറ്റർ. ഇൻസ്പെക്ഷൻ ചേംബറും ഗള്ളി ട്രാപ്പും തമ്മിലുള്ള അകലം? 6 മീറ്റർ. പബ്ലിക് സീവറിൻ്റെ മിനിമം വലിപ്പം? 150 സെൻറ്റിമീറ്റർ. ബഹുനില കെട്ടിടങ്ങളിൽ വാട്ടർ സീൽ സംരക്ഷിക്കുവാൻ ഡാഷ് ഉപയോഗിക്കുന്നു? ആൻറ്റി സൈഫൺ പൈപ്പ്. മാൻഹോൾ കവറിൻ്റെ ഏറ്റവും കുറഞ്ഞ വലിപ്പം? 50x50 സെൻറ്റിമീറ്റർ. ഡ്രെയിൻ പൈപ്പുകൾ സ്ഥാപിക്കുമ്പോൾ ചരിവ് പരിശോധിക്കുന്നതിനുള്ള ഉപകരണം? ബോണിംഗ് റോഡ്. കാസ്റ്റ് അയൺ പൈപ്പുകളിൽ ഏറ്റവും കൂടുതലായി ഉപയോഗിക്കുന്ന ജോയിൻ്റ്? സോക്കറ്റ് ആൻഡ് സിഗോട്ട് ജോയിൻ്റ്. പമ്പിംഗ് സ്റ്റേഷനിൽ കൂടുതലായി ഉപയോഗിക്കുന്ന പൈപ്പ് ജോയിൻ്റ്? പ്ലാഞ്ച്ഡ് ജോയിൻ്റ്. താഴെ കൊടുത്തിരിക്കുന്നതിൽ മെക്കാനിക്കൽ ജോയിൻ്റ് ഏത്? ഡ്രസ്സർ കപ്ലിംഗ് ജോയിൻ്റ്. PPR പൈപ്പുകൾ ജോയിൻ ചെയ്യുന്ന രീതി? വെൽഡഡ്. എക്സ്പാൻഷൻ ജോയിൻറ്റുകളിൽ ഉപയോഗിക്കുന്ന ജോയിനിങ് മെറ്റീരിയൽ? റബ്ബർ ഗ്യാസ്കറ്റ്. യൂണിവേഴ്സൽ ജോയിൻ്റ് എന്ന് അറിയപ്പെടുന്നത്?
ഫ്ലെക്സിബിൾ ജോയിൻറ്റ്. PVC സോൾവൻറ്റ് വെൽഡഡ് ജോയിൻറ്റ് എത്ര മണിക്കൂർ കഴിഞ്ഞാണ് പ്രഷർ ടെസ്റ്റ് ചെയ്യേണ്ടത്? 24 മണിക്കൂർ. കോപ്പർ പൈപ്പുകളിൽ ചെയ്യുന്നൊരു ജോയിൻറ്റ്. ഫ്ലയേഴ്സ് ജോയിൻറ്റ്. കാഠിന്യമുള്ള മണ്ണിൽ PVC പൈപ്പുകൾ സ്ഥാപിക്കുമ്പോൾ പൈപ്പിൻ്റെ താഴെ എത്ര സെൻറ്റിമീറ്റർ കനത്തിൽ തരിമണൽ ഇടണം? 15 സെൻറ്റിമീറ്റർ. SW പൈപ്പ് ജോയിൻറ്റിങ്ങിലെ സിമൻറ്റിൻ്റെയും മണലിൻ്റെയും അനുപാതം 1:1. മേസൺ സ്ക്വയർ നിർമ്മിച്ചിരിക്കുന്നത് ഏത് വസ്തു കൊണ്ടാണ്? ഈ ക്വസ്റ്റ്യൻ PSC ഒഴിവാക്കിയിട്ടുണ്ട്. ഇഷ്ടികൾ ചെത്തിമിനുക്കി വൃത്തിയാക്കുവാനും മുറിക്കുവാനും ഉപയോഗിക്കുന്ന ഉപകരണം ഏതാണ്? ബോൾസ്റ്റർ. മതിലുകളുടെ എങ്ങനെയുള്ള അളവെടുക്കാനാണ് പ്ലം റൂൾ ഉപയോഗിക്കുന്നത്? ലംബമായ. പിക്കാസിൻ്റെ വലിപ്പം കണക്കാക്കുന്നത് എങ്ങനെ? അതിൻ്റെ നീളം. ഒരു സെക്കൻഡ് ക്ലാസ് ഇഷ്ടിക എത്ര ശതമാനം വരെ ജലം ആഗിരണം ചെയ്യാം? ഈ ക്വസ്റ്റ്യൻ PSC ഒഴിവാക്കിയിട്ടുണ്ട്. ഒരു ഇഷ്ടിക വീതിയിൽ മുറിക്കുമ്പോൾ കിട്ടുന്ന ഭാഗത്തിന് പറയുന്ന പേര്? ബാറ്റ്. മേസൺറി ജോലിക്ക് ഉപയോഗിക്കുന്ന ലൈൻ കുമ്മായം ഏതാണ്? ക്ലാസ് B. 53 ഗ്രേഡ് പോർട്ട്ലാൻഡ് സിമൻറ്റിൻ്റെ IS നമ്പർ എത്രയാണ്? IS 12269. പുട്ട് ലോഗിനെയും ലെഡ്ജറിനെയും തമ്മിൽ ബന്ധിപ്പിക്കാൻ അനുയോജ്യമായത് എന്താണ്? സിംഗിൾ കപ്ലർ. ഒറ്റനില കെട്ടിടത്തിന് ഉപയോഗിക്കുന്ന സ്കഫോൾഡിംഗ് ഏതാണ്? ബാംബു സ്കഫോൾഡിംഗ്. പെർക്കുലേഷൻ ട്രെഞ്ച് എന്നാൽ എന്ത്? ജലത്തെ ഭൂമിക്ക് അടിയിലേക്ക് നിക്ഷേപിക്കുന്ന ചരലുകൾ നിറച്ച കുഴി. വളരെ ചെലവ് കുറഞ്ഞ വാട്ടർ ഹീറ്റർ ഏത്? സോളാർ വാട്ടർ ഹീറ്റർ. ബാഷ്പീകരണത്തിനും മലിനീകരണത്തിനും നേരിട്ട് വിധേയമാകാത്ത ജലസ്രോതസ്? ഭൂഗർഭ ജലം. ജലവിതരണത്തിന് മുമ്പ് ബാക്ടീരിയകളെ നശിപ്പിക്കാൻ ചെയ്യുന്ന പ്രക്രിയ എന്താണ്? ക്ലോറിനേഷൻ. ഗീസർ എന്നാൽ എന്ത്? വാട്ടർ ഹീറ്റർ. വാട്ടർ ഹീറ്ററിൽ സുരക്ഷയ്ക്കായി ഉപയോഗിക്കുന്ന വാൽവ്? പ്രഷർ റിലീസ് വാൽവ്. താപനില അളക്കുന്നതിനുള്ള യൂണിറ്റ് ഏതാണ്? ഈ ക്വസ്റ്റ്യൻ ഒഴിവാക്കിയിട്ടുണ്ട്. ആദ്യത്തെ 3 താപനിലയുമായി ബന്ധപ്പെട്ടിരിക്കുന്നു. സോളാർ പാനൽ താപോർജ്ജത്തെ വൈദ്യോർജ്ജമാക്കി മാറ്റുന്നത് എന്തിൻ്റെ പ്രവാഹമാണ്? ഇലക്ട്രോണുകളുടെ പ്രവാഹം. സോളാർ വാട്ടർ ഹീറ്ററിലെ ETC എന്നാൽ എന്ത്? ഇവാക്യുലേറ്റഡ് ട്യൂബ് കളക്ടർ. ജലം തിളയ്ക്കുന്നതിനാവശ്യമായ താപം എത്ര ഫാരൻഹീറ്റ് ആണ്? 212 ഡിഗ്രി ഫാരൻഹീറ്റ്.